കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, മൂന്ന് മണ്ഡലങ്ങളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഏറെക്കുറെ വ്യക്തമായി വരുന്നുണ്ട്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനമാണ് ബാക്കിയുള്ളത്. എങ്ങനെയാണ് വിവരങ്ങൾ? തീർച്ചയായും അവിചാരിതമായിട്ടാണ് പ്രഖ്യാപനം എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം അത്തരത്തിൽ അവരുടെ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് ആകട്ടെ, അവർ മത്സരിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിലും അവരുടെ ആളുകളുടെ ചുമതലക്കാരെ തിരഞ്ഞെടുത്തിരുന്നു, ചുമതലക്കാരുടെ പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഒപ്പം സി പി എം ആകട്ടെ, സി പി എമ്മിനും സ്ഥാനാർത്ഥികൾ ഏറെക്കുറെ ഉറപ്പാണ്. അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഒന്നോ രണ്ടോ ദിവസങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് ഒരു പ്രഖ്യാപനത്തിലേക്ക് മാത്രം കടന്നാൽ മതി. ബി ജെ പിയും അത്തരത്തിൽ എല്ലാ നീക്കങ്ങളും ഭദ്രമാക്കിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. നിലവിലെ സാഹചര്യത്തിൽ ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്കാണ്, അല്ലെങ്കിൽ പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോഴേക്കും തെരഞ്ഞെടുപ്പിൻ്റെ തന്ത്രങ്ങൾ വളരെ വലുതായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നിലവിൽ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വാദപ്രതിവാദങ്ങളൊക്കെ ചൂടുപിടിച്ചിരിക്കുന്നൊരു സാഹചര്യം, പ്രത്യേകിച്ചും നിയമസഭാ സമ്മേളനം പോലും ഇത് കണക്കിലെടുത്ത് വെട്ടിച്ചുരുക്കിയതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ്. നിയമസഭാ സമ്മേളനം ഇന്ന് അവസാനിച്ചു, ഇനി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സ്ഥാനാർത്ഥികളിലേക്ക് വരുമ്പോൾ പാലക്കാടാണ് ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കാനുള്ള സാധ്യത. പ്രത്യേകിച്ചും അവിടെ 2011 സി പി എം കൈവിട്ടുപോയ മണ്ഡലമാണ് പാലക്കാട്. പിന്നീട് അവിടെ മൂന്ന് തവണയായി തുടർച്ചയായി കോൺഗ്രസ് അവിടെ വിജയം വരിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ബി ജെ പി അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിരിക്കുന്നു. ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള ഒരു വിജയപ്രതീക്ഷ പാലക്കാടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും വിജയ സാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയെ തന്നെ പാലക്കാട് മത്സരിപ്പിക്കാനാണ് നീക്കം. പാലക്കാട് നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിനാണ് മുൻതൂക്കം. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, അതിനുപരി ഷാഫി പറമ്പിലിൻ്റെ പിൻഗാമിയായി നിയമസഭയിൽ എത്തിക്കുവാൻ കെ പി സി സി ആഗ്രഹിക്കുന്ന ഒരാൾ എന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറോ അല്ലെങ്കിൽ കൃഷ്ണകുമാർ അവിടുത്തുകാരനാണ്, അയാളുടെ സ്വദേശം പാലക്കാടാണ്, അല്ലെങ്കിൽ കെ സുരേന്ദ്രനോ അവിടേക്ക് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അതേസമയം എൽ ഡി എഫിനാകട്ടെ, അവരുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയ ബിനുമോളുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതേസമയം ചേലക്കരയിലേക്ക് വരുമ്പോൾ രമ്യ ഹരിദാസ് ഏകദേശം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ആലത്തൂരിൽ നേരത്തെ മത്സരിച്ച് പരാജയപ്പെട്ടത് വളരെ ചുരുങ്ങിയ വോട്ടുകൾക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പരാജയം ചേലക്കരയിൽ വിജയമാക്കി മാറ്റാൻ കഴിയും എന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. നേരത്തെ തന്നെ മണ്ഡലത്തിൽ മന്ത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് രമ്യ ഹരിദാസ് പ്രവർത്തനം തുടങ്ങിയിരുന്നു വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം ചേലക്കരയും അവർക്ക് ആലത്തൂരിലായ സമയത്ത് ചേലക്കരയുമായി അവർക്ക് ബന്ധമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ച് അവരുടെ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. പാലക്കാടും ചേലക്കരയും കഴിഞ്ഞാൽ കടുത്ത മത്സരത്തിലേക്ക് സാധ്യതകളൊന്നുമില്ല എങ്കിൽ പോലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ എൽ ഡി എഫ് ആഗ്രഹിക്കുന്നത് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. പ്രത്യേകിച്ചും വയനാടുള്ള ഏറ്റവും വലിയ പ്രത്യേകത, നേരത്തെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി അവിടുന്ന് സ്ഥാനമൊഴിഞ്ഞപ്പോഴേക്കും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അവിടുന്ന് ഒഴിഞ്ഞപ്പോഴേക്കും അന്ന് തന്നെ തൊട്ട് പിന്നാലെ പ്രിയങ്ക ഗാന്ധിയുടെ പേര് അവിടത്തേക്ക് നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കൾ പറയുന്ന ഒരു കാര്യം, പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 25 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷത്തിൽ കുറയാതെ ഉണ്ടാകണം എന്നൊരു ധാരണയിലേക്ക് എത്തുന്നു. കഴിഞ്ഞ പ്രാവശ്യം 3.5 ലക്ഷത്തോളം വോട്ടാണ് രാഹുൽ ഗാന്ധി നേടിയെങ്കിൽ ഇത്തവണ അത് 5 ലക്ഷമാക്കി അവരുടെ ഭൂരിപക്ഷം ഉയർത്തണം എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ഓരോ നിയമസഭാ മണ്ഡലങ്ങൾക്കും ചുമതല നൽകിയിരിക്കുന്നത് ഓരോ എം പിമാർക്കാണ്. അവരവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വയനാടിൽ ഒരു ദുരന്തമുണ്ടായി എങ്കിൽ പോലും ആ മുറിവൊക്കെ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല എങ്കിൽ പോലും തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജമാകാൻ തന്നെയാണ് പാർട്ടി അണികൾക്ക് കോൺഗ്രസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അവിടെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വരിക സി പി ഐക്കാണ് ആ സീറ്റ് നൽകിയിരിക്കുന്നത്. സി പി ഐക്ക് കഴിഞ്ഞ പ്രാവശ്യം ആനി രാജ മത്സരിച്ചു, നല്ല രീതിയിലൊരു മത്സരം കാഴ്ചവെക്കാൻ ആനി രാജയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ആനി രാജ മത്സരിക്കുന്ന ഒരു മണ്ഡലമായിരുന്നു ഇവിടെ. ഇപ്രാവശ്യം അവിടേക്ക് സത്യൻ മുഖേരിയുടെ പേരും ഒപ്പം ഇ എസ് ബിജിമോളിൻ്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും സി പി ഐയുടെ നേതാക്കളാണ്. ഇ എസ് ബിജിമോൾ നേരത്തെ തന്നെ പീരിമയുടെ എം എൽ എ ആയിരുന്നു. ഒപ്പം തന്നെ അവിടേക്ക് ഒരു വനിത എന്ന നിലയ്ക്കുള്ള ഒരു പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ബിജിമോളെ ഒരുപക്ഷെ വയനാട്ടിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിക്ക് അവിടെ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് പ്രതീക്ഷ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരും അവിടെ മത്സരിപ്പിക്കാൻ എത്തുന്ന സ്ഥാനാർത്ഥി അബ്ദുള്ള കുട്ടിയോ അതല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോ ആ ലെവലിലുള്ള സംസ്ഥാന ദേശീയ
ശ്രദ്ധിക്കപ്പെട്ട നേതാക്കന്മാരായിരിക്കും അവിടെ ഇത്തവണ ബി ജെ പിക്കായി എത്തുക. അങ്ങനെ മൂന്ന് മണ്ഡലങ്ങളിലും ഏകദേശം സ്ഥാനാർത്ഥികൾ ധാരണയായി. ഇനി 28 ദിവസം മാത്രമേ ഉള്ളൂ. ചുരുങ്ങിയ ദിവസം കൊണ്ട് അവിടെ തിരഞ്ഞെടുപ്പിൻ്റെ ചൂട്ടിലേക്ക് പോകണം. മാത്രവുമല്ല, നേരത്തെ തന്നെ ഒരുക്കങ്ങൾ നടത്തിയത് കൊണ്ട് ഇനി പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് മൂന്ന് മുന്നണികളുടെയും തീരുമാനം. നാളെയോടുകൂടി തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാകും. ഇന്ന് എ ഐ സി സി യോഗത്തിനു ശേഷം എ ഐ സി സി തന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിക്കും. നാളെ ഒരു പക്ഷേ സി പി എമ്മിൻ്റെ അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുകൊണ്ട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പിക്ക് വലിയ നേരത്തെ തന്നെ ഏകദേശം ധാരണയായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു മണ്ഡലത്തിൽ രണ്ടും മൂന്നും പേര് വെച്ച് അവർ നൽകിയിട്ടുണ്ട്. അത് അവരുടെ ദേശീയ നേതൃത്വം അംഗീകരിച്ച് നൽകേണ്ട താമസം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കപ്പെടും. അത്തരത്തിൽ സംസ്ഥാനത്ത് വലിയൊരു തരത്തിലുള്ള രാഷ്ട്രീയ ചൂടിലേക്ക് കേരളം പോകുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ചും പാലക്കാടായിരിക്കും ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കാൻ പോകുന്ന മത്സരം നടക്കാൻ പോകുന്നത്. അവിടെ ഒരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ത്രികോണ മത്സരം എന്ന് പറയുമ്പോൾ 2011 കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചുപിടിക്കാൻ സി പി എം എല്ലാ അടവുകളും അവിടെ പയറ്റും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം ബി ജെ പിക്ക് ഒരു സാധ്യത അവർ കൽപ്പിക്കുന്നത് പാലക്കാട് മണ്ഡലത്തിലാണ്. കാരണം 3000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആണ് ഈ ശ്രീധരനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയിലേക്ക് എത്തിയത്. ഈ 3000 എന്ന് പറയുന്ന മാജിക് നമ്പർ, ആ മാന്ത്രിക സംഖ്യ മറികടക്കുവാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ കടുത്ത മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. ചേലക്കരയിലും നല്ലൊരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം അവിടെ നേരത്തെ അവിടുത്തെ എം എൽ എ ആയിരുന്ന യു ആർ പ്രദീപിനെയാണ് വീണ്ടും മത്സരിപ്പിക്കുന്നതിന് വേണ്ടി സജ്ജമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ല തരത്തിലുള്ള മത്സരത്തിലെ കാര്യങ്ങൾ നീങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. കാളിദാസ്. തീർച്ചയായും ബിനോയ്, മൂന്ന് മണ്ഡലങ്ങളിൽ പല മണ്ഡലങ്ങളും ഓരോ മുന്നണികളുടെ കുത്തകയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു കടുത്ത മത്സരം തന്നെ നടക്കുമെന്ന് തന്നെയാണ് എല്ലാ മുന്നണികളും പ്രതീക്ഷിക്കുന്നത്. ആ ഒരു മത്സര മികവ് കാഴ്ചവെക്കാൻ തന്നെയാണ് എല്ലാ മുന്നണികളും ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ളത് ഔദ്യോഗിക പ്രഖ്യാപനമാണ്. ഇന്ന് തന്നെ കെ പി സി സിയുടെയും എ ഐ സി സിയുടെയും ഭാഗത്തു നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതേസമയം നാളെയോ മറ്റന്നാളോ കൊണ്ട് തന്നെ ബാക്കി മുന്നണികളുടെ സ്ഥാനാർത്ഥികളുടെയും പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.